ശ്രീ സച്ചിദാനന്ദ രചിച്ച ആത്മഹത്യ ചെയ്ത കർഷകൻ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്കു തേനും വഴമ്പും. അവയായിരുന്നു മുലപ്പാൽ പിള്ളത്തൊട്ടിൽ താരാട്ട്. പുഴയുണ്ടായിരുന്നു പച്ചയിൽ മേൽക്കനിവും കരിയിൽ കീഴാളന്റെ ഏകാഗിതയുമായി. പുഴയുണ്ടായിരുന്നു വെറ്റിലപ്പാട്ടിന്റെ വളവുകളിൽ തെയ്യക്കോലങ്ങളുടെ സ്നിഗ്ധപ്രവാഹങ്ങളിൽ. പറയൻതുള്ളലിന്റെ ചടുലമായ ചുവടുകളിൽ സോപാനത്തിന്റെ ഇതൾ തിരകളിൽ. മോഹിനിയാട്ടത്തിന്റെ ജലവടിവുകളിൽ മാപ്പിളപ്പാട്ടുകളുടെ മധുരക്കുണുക്കങ്ങളിൽ. ഗുരുത്തോല പെരുന്നാളിന്റെ ഘോഷയാത്രകളിൽ. പുഴയായിരുന്നു സങ്കീർത്തനങ്ങളുടെ നിറവുകളിൽ. കാകയുടെ മാത്രകളിൽ കാടിന്റെ ചമയങ്ങളിൽ. കാവിന്റെ മുദ്രകളിൽ കാറ്റിന്റെ ചെങ്കിലയിൽ. മഴയുടെ മേലകാലങ്ങളിൽ ഋതുക്കളുടെ നിറയിൽ നിറങ്ങളുടെ താലപ്പൊലിയിൽ. ഞങ്ങളുടെ വെറും നടത്തത്തിൽ വിരയിൽ ചുണ്ടിൽ കാതിൽ കണ്ണിൽ ആരക്കെട്ടിൽ ഹൃദയത്തിൽ അധികാരം കൊയ്യാനുയർത്തിയ പുഷ്ടികളിൽ കൊടികളിൽ. പുഴയായിരുന്നു പിന്നെ കൊലപാതകികൾ വെട്ടിത്തള്ളിയ കാടുകളുടെ ചിഹ്നങ്ങളിൽ. പുഴകളുടെ പൊട്ടിച്ചിരിയെ കുത്തിക്കോർത്തു. പിന്നെ മീനുകൾക്കും നീർക്കോലികൾക്കുമൊപ്പം നീരിൻ പുറത്ത് സഞ്ചരിച്ചിരുന്ന മണലോകത്തിന്റെ ചക്രങ്ങളിൽ യാത്ര ആരംഭിച്ചു. അപമാനിതയായ പുഴയുടെ പാട്ട് അമ്മയെ വിളിച്ചു. പാതാളത്തിൽ മറഞ്ഞു അവിടെയും വറ്റിയിരുന്നു ഗർഭനീയം. അവിടെയും വറ്റിയിരുന്നു. പുഴകൾക്കും കുഞ്ഞുങ്ങൾക്കും വിഷം പകരുന്ന കാളിയൻ. ഓടക്കുഴലുകൾക്കും ബാധയൊഴിക്കൽ മന്ത്രങ്ങൾക്കും എതിരിടാനാകാത്ത രണ്ടാം ജന്മത്തിൽ. കരിയും മുഖവും തോരും തുടിയും ഞാൻ തീയിട്ടു. ക്ഷമിക്കാത്ത കൊടുംവെയിൽ വയ